ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഡിയറട്ടിയർ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ക്യാരറ്റ് കളർ ഡ്രസ്സിൻ്റെ ഡിസൈനർ ഡ്രസ്സിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ്. അതായത് ഈ ഒരു ഡ്രസ്സിന് വേണ്ടി, ഡിസൈനർ ഡ്രസ്സിന് വേണ്ടി നമുക്ക് എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ ഫാബ്രിക് ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിടുക. നമ്മളിപ്പോൾ യോക്കാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ കറക്റ്റാക്കി നാലാക്കി മടക്കിയിടുക. മടക്ക് ഭാഗത്ത് ചൊളിവുകളില്ലെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഇവിടെ ഞാനിപ്പോൾ യോക്കിൻ്റെ പാറ്റേൺ ഒരു പേപ്പറിൽ വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കോട്ടൺ അല്ലാത്ത ഒരു സ്ലിപ്പറി മെറ്റീരിയൽ ആയത് കാരണം മടക്കിയാലും മടക്കിയതുപോലെ കിടക്കാത്ത ഫാബ്രിക്കാണ്. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ പാറ്റേൺ വെച്ചിട്ട് കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും സേഫ്. കോട്ടൺ ആണെങ്കിൽ നമുക്ക് മടക്കിയാലും മടക്കിയതുപോലെ തന്നെ കിടക്കും. അതിൽ നമുക്ക് ഈസി ആയിട്ട് പാറ്റേൺ വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതാകുമ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽസൊക്കെ ആകുമ്പോൾ, ഷിഫോൺ ജോർജറ്റൊക്കെ പോലെ ആകുമ്പോൾ, ഇതുപോലെ ഒരു പേപ്പറിൽ പാറ്റേൺ കട്ട് ചെയ്തിട്ട് പിൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ മുകളിൽ എന്തെങ്കിലും വെയിറ്റ് വെച്ചിട്ടോ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. യോക്ക് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഷോൾഡർ, അതുപോലെ ആം ഹോള്, ചെസ്റ്റ് റൗണ്ട്, വേസ്റ്റ് ലെങ്ത്, വേസ്റ്റ് റൗണ്ട് ഇത്രയും തന്നെ ഉള്ളൂ. സാധാ നമ്മൾ യോക്ക് ചെയ്യുന്നത് പോലെ തന്നെ ചെയ്താൽ മതി. ഇതിപ്പോൾ സിബ് വെച്ചിട്ടില്ല, സിബ് വെക്കാത്ത തന്നെയുള്ള ഡ്രസ്സാണ്. സിബ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യേണ്ടി വരും. സിബ് വെച്ച് എങ്ങനെ കട്ട് ചെയ്യുന്നുള്ളതൊക്കെ എൻ്റെ മറ്റുള്ള വീഡിയോസിനകത്ത് ഒരുപാട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ പാറ്റേൺ വെച്ച് ഞാൻ ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തതിന് ശേഷം മടക്ക് ഭാഗത്ത് നിന്ന് ഇതുപോലെ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഷോൾഡർ വന്ന് നമുക്ക് ഒരു 36 വരെയൊക്കെ, ചെസ്റ്റ് റൗണ്ട് ഉള്ളവർക്ക് 6.5 or 7 തന്നെ മതിയായിരിക്കും. ഷോൾഡറിൻ്റെ സൈസ് എന്ന് പറയുന്നത് നമുക്ക് പലർക്കും പല മെഷർമെൻറ്റ്സ് ആണ് വരിക. നമുക്ക് അയാളുടെ വണ്ണം നോക്കിയിട്ടൊന്നും നമുക്ക് കറക്റ്റ് ഷോൾഡർ പറയാൻ കഴിയില്ല. കാരണം പലരുടെ ഷോൾഡറിന് പല ഷേപ്പായിരിക്കും കേട്ടോ. ചിലർക്ക് നല്ല വീതിയുള്ള ഷോൾഡർ ആയിരിക്കും, ചിലർക്ക് കഴുത്തിൻ്റെ അവിടെ നിന്ന് താഴ്ന്ന് വരുന്ന രീതിയിലായിരിക്കും ഷോൾഡർ ഉണ്ടാകും. അതൊക്കെ ഒരുത്തരുടെ ബോഡി ഷേപ്പിനനുസരിച്ചായിരിക്കും ആ ഒരു ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് വരിക. 6.5 അല്ലെങ്കിൽ 7 എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ്. വിധപ്പെട്ട എല്ലാവർക്കും കറക്റ്റ് ആയിരിക്കും കേട്ടോ. വണ്ണം കുറഞ്ഞ തീരെ വലിഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ 6 തന്നെ മതിയാവും. ഇതുപോലെ നമ്മൾ പാറ്റേൺ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഫെയർ പീസ് ബാക്കിലത്തെ ഫ്രണ്ടിലത്തെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. നമ്മൾ അടുത്തത് കട്ട് ചെയ്യാൻ പോകുന്നത് നല്ല ഫാബ്രിക്കിൽ തന്നെ സ്ലീവാണ്. ഈ ഒരു ഡ്രസ്സിന് വേണ്ടി ഫുൾ സ്ലീവാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഓരോരുത്തരുടെയും സ്ലീവിൻ്റെ ലെങ്ത് എത്രയാണോ, 21, 23 അങ്ങനെയൊക്കെ ആയിരിക്കും ഫുൾ സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് വരുന്നത്. അതേ പ്ലസ് നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടുക. തയ്യൽ തുമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ലൈനിങ്ങിൽ വെച്ച് പതിച്ചടിക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ അര ഇഞ്ച്, മുകളിൽ അര ഇഞ്ച്, ടോട്ടൽ നമുക്ക് 1 inch മതിയാവും എക്സ്ട്രാ ലെങ്ത്. മുകളിൽ നമുക്ക് ഷോൾഡറുമായിട്ട് ജോയിൻ ചെയ്യാൻ 1.5 inch, അതുപോലെ താഴത്ത് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യാൻ 1/2 inch. ഇപ്പോൾ നമ്മൾ ആ ഒരു 1/2 inch കൂടെ കൂട്ടി ടോട്ടൽ എത്രയാണോ വേണ്ടത് അത് ഇതുപോലെ മെഷർ ചെയ്തെടുക്കുക, മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ സാധാരണ സ്ലീവ് മാർക്ക് ചെയ്യുന്നത് പോലെ തന്നെ എല്ലാം മാർക്ക് ചെയ്തെടുക്കുക. സ്ലീവൊക്കെ ഏകദേശം തയ്ക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. സ്ലീവ് ഒട്ടും മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയുള്ളവർക്ക് സ്ലീവ് മാത്രമായിട്ട് വേറൊരു വീഡിയോ ഇട്ട് തരാം. അപ്പോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആയത് കാരണം താഴ്ഭാഗത്ത് വീതി ശരിക്കും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ആ വീതി കുറഞ്ഞെടുത്തു നിന്ന് വന്ന് കർവ് പോലെയാണ് മുകളിലേക്ക് കട്ട് ചെയ്ത് കൊടുത്തേക്കുന്നത്. നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ കർവ് പോലെയാണ് താഴത്തേക്ക് പോയിട്ടുള്ളത്. താഴത്തേക്ക് പോകുന്നതോറും ആ ഒരു റിസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ വരുമ്പോൾ ശരിക്കും നമുക്ക് വീതി കുറച്ച് മതി. ഒരുപാട് ഫാബ്രിക് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ലൈനിങ് ഫാബ്രിക് ആണ്. അതേ അളവിൽ സ്ലീവിന് വേണ്ടി ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ യോക്കിന് വേണ്ടിയും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ പാർട്ടാണ് നമ്മൾ ഇതുപോലെ ചെറിയ കട്ടിങ് കൊടുത്ത് മാർക്ക് ചെയ്തിട്ടേക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്കേർട്ടിലേക്കുള്ള പാർട്ടാണ്. അതായത് നമ്മുടെ ഫുൾ ലെങ്ത്ത്, ടോപ്പിൻ്റെ ഫുൾ ലെങ്ത്ത് എടുക്കുമ്പോൾ യോക്കിന് നമ്മൾ എത്രയാണോ എടുത്തത്, അതുകൂടാതെ സ്കേർട്ടിന് എത്രയാണോ വേണ്ടത്, അതാണ് സ്കേർട്ടിൻ്റെ ലെങ്ത്ത്, താഴത്തേക്കുള്ള പാർട്ടിൻ്റെ ലെങ്ത്ത്. ആദ്യം തന്നെ ഞാൻ ടോട്ടലായിട്ടുള്ള ഫാബ്രിക് ഇതുപോലെ
മടക്കി എടുത്തതിന് ശേഷം പിൻ ചെയ്തിട്ടുണ്ട് മുകൾ ഭാഗത്ത്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു, കാരണം മടക്കിയിട്ടാൽ ഇതുപോലെ ഒരേപോലെ കിടക്കാത്ത ഫാബ്രിക് ആയതുകൊണ്ടാണ് ഇതുപോലെ പിൻ ചെയ്തേക്കുന്നത്. അതിനുശേഷം ആ ലൈൻ വരച്ചേക്കുന്നത്. അവിടെ തൊട്ട് തുടങ്ങുമ്പോൾ എല്ലാം നമുക്ക് ഒരേപോലത്തെ ലെവലിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അതിനുശേഷം എത്രയാണോ നമുക്ക് ലെങ്ത് വേണ്ടത് താഴത്തേക്ക് ഇതുപോലെ വരച്ച് അവിടെ നമുക്കതൊക്കെ കണക്ട് ചെയ്ത് കറക്റ്റാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് താഴത്തേക്കുള്ള പാർട്ടിന്, സ്കേർട്ട് പാർട്ടിന് നമുക്ക് വേണ്ടത്. ഈ ഒരു ഡ്രസ്സ് ചെയ്യാനായിട്ട് 6 മീറ്റർ തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് യോക്കും സ്ലീവും കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഫാബ്രിക് ഫുള്ളും മടക്കിയിട്ടാണ് ഇതുപോലെ ഞാൻ ആവശ്യത്തിലുള്ള ലെങ്ത്തിലാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്ത്തിൽ സ്കേർട്ട് പീസ് കിട്ടി. ഇനി അതിനെ നമുക്കിതുപോലെ കറക്റ്റാക്കി രണ്ടായിട്ട് മടക്കിയതിന് ശേഷം 2 പീസുകളാക്കണം. ഒരു പീസ് ഫ്രണ്ടിലേക്കും ഒരു പീസ് ബാക്കിലേക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ കട്ടിങ് കംപ്ലീറ്റ് കഴിഞ്ഞു. ഇതേ അളവിൽ തന്നെ ലൈനിങ് കട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത സ്റ്റിച്ചിങ് വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. അതുവരെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.